ഇതാണ് ക്ലാസിഫയറിൻ്റെ വയറിംഗ് ഹാർനസ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പോഴേ ഏതാണ്ട് പോയിരിക്കുവാണ്. ഇത് കണ്ട നല്ല പോണം സെൽ ഓഫ് മറ്റേ ഇൻസുലേഷൻ ടേപ്പ് പോലും ഒട്ടിച്ചിട്ടില്ല. ഈ സാധനം ഇനി എത്ര നാൾ ഓടുമെന്ന് കണ്ടറിയണം കേട്ടോ. എന്തായാലും വെള്ളം കിടന്നുള്ള കാര്യം ഉറപ്പാണ്. ഗ്യാപ്പ് കണ്ടോ, വയറിനാണെങ്കിലും ഒരു ക്വാളിറ്റി ഇല്ല. ചുമ്മാ തൊട്ടാൽ തന്നെ അറിയാം ഭയങ്കര ലോ ക്വാളിറ്റി വയറാണ്. 5200 രൂപയുടെ വയറിംഗ് കിറ്റിൻ്റെ കോലമാണിത്.